നമസ്കാരം, എല്ലാവർക്കും മലയാളി ടി വിയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ താഴെ കാണുന്ന ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഇത് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് പോലെ വീക്ക് 37, അതായത് കഴിഞ്ഞു പോയ വീക്കിൽ റേറ്റിംഗ് എത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് വീഡിയോയിൽ സി കേരളം സീരിയൽസിൻ്റെ റേറ്റിംഗ് അറിയാം. സമയമൊക്കെ മാറ്റിയിട്ടുണ്ട്, അതൊക്കെ സീരിയൽസിനെ ഹെൽപ്പ് ചെയ്തെന്നൊക്കെ നോക്കാം. ടെലിവിഷൻ ഷോസിൻ്റെ റേറ്റിംഗ്സിൽ ചെറിയൊരു കുറച്ചും കൂടി ഇൻഫർമേഷൻ കിട്ടാനുണ്ട്, അത് മറ്റൊരു വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ നമുക്ക് സീരിയൽസിലേക്ക് പോകാം. ഒന്നാം സ്ഥാനത്ത് വീണ്ടും വളരെ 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 മുന്നേറ്റത്തോടു കൂടി തന്നെ മിസ്സിസ് ഹിറ്റ്ലർ തുടരുക തന്നെയാണ്. എടുത്തു പറയത്തക്ക റേറ്റിംഗാണ്, കാരണം സീയിൽ ആദ്യമായിട്ടാണ് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇത്രയും റേറ്റിംഗിലേക്ക് ഒരു സീരിയൽ വരുന്നത്. 4.45, നല്ല മുന്നേറ്റമാണ് മിസ്സിസ് ഹിറ്റ്ലർ കാഴ്ചവെച്ചിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്തും കഴിഞ്ഞ വീക്ക് പോലെ തന്നെ കാർത്തിക ദീപം എന്ന സീരിയലാണ്. പക്ഷേ ഈ ഒരു സീരിയലിന് ചെറിയ റേറ്റിംഗ് ഇടിവാണ് ഈ ഒരു വീക്കിൽ കാണാൻ സാധിച്ചിരിക്കുന്നത്. 2.55 ആണ് കാർത്തിക ദീപത്തിൻ്റെ റേറ്റിംഗ്. മൂന്നാം സ്ഥാനം എടുത്തു പറയണം, കാരണം ചെമ്പരത്തി എന്ന സീരിയൽ മൂന്നാം സ്ഥാനത്തേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ ടൈം ചേഞ്ച് ചെയ്ത് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വീക്കിലും ചെറിയ രീതിയിൽ കൂടിയിരുന്നു, ഈ വീക്കിൽ അതിലും കൂടിയിട്ടുണ്ട്. 2.4 ആണ് ചെമ്പരത്തിയുടെ റേറ്റിംഗ്. നാലാം സ്ഥാനത്ത് നീയും ഞാനും എന്ന സീരിയൽ, നല്ല മുന്നേറ്റം കഴിഞ്ഞ രണ്ട് മൂന്ന് വീക്കുകളെ അപേക്ഷിച്ച് നീയും ഞാനും എന്ന സീരിയലിന് ഉണ്ടായിട്ടുണ്ട്. 2.37 ആണ് നീയും ഞാനും എന്ന സീരിയലിന് ഇത്തവണ സീക്ക് നേടിക്കൊടുക്കാൻ സാധിച്ചിരിക്കുന്ന റേറ്റിംഗ് എന്ന് പറയുന്നത്. അഞ്ചാം സ്ഥാനത്ത് കയ്യെത്തും ദൂരത്താണ്. 1 hour ആക്കിയെങ്കിലും വലിയൊരു റേറ്റിംഗ് മുന്നേറ്റം കഴിഞ്ഞ വീക്കിലും ഈ ഒരു വീക്കിലും കയ്യെത്തും ദൂരത്തെന്ന സീരിയലിൽ കാണാൻ സാധിക്കുന്നില്ല. ഈ വീക്കിൽ റേറ്റിംഗ് കുറഞ്ഞിരിക്കുകയാണ്. 1.4 ആണ് ഇത്തവണ ഈ ഒരു സീരിയലിൻ്റെ റേറ്റിംഗ് എന്ന് പറയുന്നത്. അടുത്ത സ്ഥാനത്ത് മനം പോലെ മംഗല്യം എന്ന സീരിയലാണ്. ഈ ഒരു സീരിയൽ 6 hours ടൈം ചേഞ്ച് ചെയ്തിരുന്നു. കഴിഞ്ഞ വീക്കിൽ അതിൻ്റെ റേറ്റിംഗ് കുറഞ്ഞിരുന്നു. ഈ വീക്കിൽ ഒരു ഇടിവാണ് കാണുന്നത്. 0.81 ആണ് മനം പോലെ മംഗല്യത്തിന് ലഭിച്ചിരിക്കുന്നത്. അടുത്ത സ്ഥാനത്ത് സിയുടെ മൊഴിമാറ്റ പരമ്പരയായ സിന്ദൂരമാണ്. സിന്ദൂരം ഒരു പൊസിഷൻ കൂടി എന്ന് മാത്രമല്ല റേറ്റിംഗും കൂടിയിട്ടുണ്ട്. 0.74 ആണ് ഇത്തവണ സിന്ദൂരം എന്ന മൊഴിമാറ്റ പരമ്പരയ്ക്ക് ലഭിച്ചിരിക്കുന്ന റേറ്റിംഗ് എന്ന് പറയുന്നത്. അടുത്ത സ്ഥാനത്ത് പൂക്കാലം മരവായാണ് ഈ ഒരു സീരിയല്. ഇതിൻ്റെ അവസാന എപ്പിസോഡുകളിലേക്ക് കടക്കുകയാണ്. ഇതിൻ്റെ ടൈം ചേഞ്ച് ചെയ്തിട്ടും വലിയൊരു റേറ്റിംഗ് മുന്നേറ്റം ഈ ഒരു സീരിയലിന് ആ ടൈമിൽ കാണുന്നില്ല. 0.73 ആണ് പൂക്കാലത്തിൻ്റെ റേറ്റിംഗ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് പൊസിഷനിൽ നാഗിനിയാണ്. നാഗിനിക്കും വലിയൊരു റേറ്റിംഗ് മുന്നേറ്റം ഒന്നുമില്ല, ആ ഒരു സ്റ്റേബിൾ റേറ്റിംഗ് തന്നെ നിലനിർത്തുകയാണ് നാഗിനി. 0.7 ആണ് നാഗിനി എന്ന ഡബ്ഡ് സീരിയലിൻ്റെ ഈ വീക്കിലെ റേറ്റിംഗ് എന്ന് പറയുന്നത്. അടുത്തതായിട്ട് അപൂർവരാഗമാണ്. അപൂർവരാഗം എന്ന സീരിയലിനും വലിയൊരു മുന്നേറ്റം ഉണ്ടായിട്ടില്ല. 0.59 ആണ് അപൂർവരാഗം എന്ന മൊഴിമാറ്റ പരമ്പരയ്ക്ക് ഇത്തവണ കിട്ടിയിരിക്കുന്ന റേറ്റിംഗ് എന്ന് പറയുന്നത്. ഓവറോൾ സിയുടെ റേറ്റിംഗ് നോക്കുകയാണെങ്കിൽ നാലാം സ്ഥാനത്ത് തന്നെയാണ്. ഓവറോൾ ചാനൽ ലിസ്റ്റിൽ പോയിൻ്റ് കൂടിയിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് വീക്കിനെ അപേക്ഷിച്ച് 225 points നേടിയാണ് ഓവറോൾ ചാനൽ ലിസ്റ്റിലെ സി നാലാം സ്ഥാനം ഇത്തവണ നേടിയിരിക്കുന്നത്. അപ്പോൾ സിയിൽ ഒരു സീരിയൽ എൻഡ് ചെയ്യുകയാണ്. അതുപോലെ തന്നെ സിയിൽ രണ്ട് സീരിയൽസ് പുതിയതായിട്ട് വരാനുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെ റേറ്റിംഗ് മാറ്റങ്ങളാണ് ഇനി സിയിൽ വരാനുള്ളതെന്ന്. അപ്പോൾ ഇതിൻ്റെ പിന്നാലെ ഏഷ്യനെറ്റ്, മഴവിൽ, സൂര്യ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. താങ്ക് യു.